സോ ഗൈസ്, അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ഉള്ളത് ആരാന്ന് വെച്ചാൽ ഞാൻ പേര് പറയുന്നില്ല, ആളെ ഡയറക്റ്റ് ഞാൻ കാണിച്ചു തരാം. നോക്ക്, തുറക്ക്. ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു. തുറക്ക്. യോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ഉള്ളത് ആരാന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ്. ആ ഗസ്റ്റിനെ വിളിക്കാൻ പോവാണ് ഞാൻ. സോ കമോൺ കമോൺ കമോൺ, യേ യേ യേ. ധാരാളം പ്രത്യേകം പരിചയപ്പെടുന്നാലോ, നമ്മുടെ സ്വന്തം മീരാ വെറോണിക്ക. അല്ല, വിറക്, അത് തന്നെ വിറക്. അപ്പോൾ വിറക്, എന്തുണ്ട് വിശേഷം? സുഖം, സ്വസ്ഥം. പിന്നെ എന്താണ്, അല്ല ശരിക്കും നന്നാമത്തെ എന്താ, കുറെ വർഷം കൊണ്ട് കാണുകയാണ്. പണ്ട് തൊട്ട് എപ്പോഴും ചോദിക്കും, വിചാരിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ കൊച്ചിലോട്ട് ട്രൈ ചെയ്യുമെന്ന് വണ്ണം വെക്കാൻ വേണ്ടി, പക്ഷെ നടക്കണില്ല. ആഹാരം കഴിക്കും എല്ലാരും നന്നായിട്ട്. എന്താ ആഹാരം ശരിക്കും കഴിക്കുമോ? പിന്നെ നന്നായിട്ട് കഴിക്കും, ചോദിച്ചാൽ മതി. നല്ല പോളിങ്ങാണ്. പിന്നെ നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്, അതിനെ പറ്റി ഒരു രണ്ടു വാക്കൊന്ന് പറഞ്ഞേ ആദ്യം. ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ അടിപൊളിയാണ് എല്ലാരും. അല്ല, ഒന്ന് പേര് പറഞ്ഞ ആരൊക്കെയാന്ന്? സഞ്ജു ഉണ്ട്, നിക്കളിയൻ, പിന്നെ അമ്മലുണ്ട്, അബി ബ്ലോഗ്സ്, അങ്ങനെ. പിന്നെ എന്താണ് പുതിയ വിശേഷം? പുതിയ വിശേഷം എന്ന് വെച്ചാ ഞാൻ 50K കഴിഞ്ഞ ആഴ്ച അടിച്ചായിരുന്നു. അമ്പത് കഴിച്ച് നമ്മൾ കേക്ക് കണ്ടായിരുന്നു, അതിന്റെ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇൻട്രോ ഈ കാറിനകത്ത് വിളിച്ച്, എല്ലാ കുഴപ്പമുണ്ടോ? എനിക്കൊരു ഓക്കെ. നമ്മളിപ്പോ ചലഞ്ച് കൊടുക്കാൻ പോയി, ചലഞ്ച് ഒന്ന് അക്സെപ്റ്റ് ചെയ്യോ. ഏ, ആ കാണുന്ന മാവ കേറാവോ? ഏ, കേറാവല്ലോ. വാ, കം ഓൺ. ചലഞ്ച് ചലഞ്ച് കേറിക്കോ കേറിക്കോ. അവറുമ്പൊക്കെ ഉണ്ട്, പേടിക്കണ്ട. നമ്മുടെ നിക്കളിയൻ താഴെയുണ്ട്, പിടിച്ചോളും. ഏതാ, മതി മതി മതി, ഞാൻ ഞാൻ ചുമ്മാ ഒരു ചലഞ്ച് കൊടുത്തിയാണ്. അത്രയും കയറിയാ മതി. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഓക്കെ, എന്നാ ഇവിടെ സംസാരിക്കാം. അവിടെ ഇരുന്നു നോക്കി നോക്കി. മതി മതി മതി, ഇതൊക്കെ ചെറുത്. അതൊക്കെ എന്ത്? അയ്യോ അയ്യോ, ഏതായാലും മേളിക്കറിയല്ലേ. രണ്ട് മാങ്ങ ഇട്ടു. മാങ്ങ ഇല്ല, കൊതുകല്ല. എട്ട് കാലി കൈവിടല്ലേ, കൈവിടല്ലേ. ഓക്കെ, ഇനി ഇനി ഒരു ഒരു ചലഞ്ചും കൂടി. അവിടെ ഇരുന്ന് പാട്ട് പാടണം, അല്ല പാട്ട് പാടണം. അവിടെ ഇരുന്ന് പാട്ട്. ഓക്കെ ഓക്കെ, കമോൺ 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 കമോൺ. सदा सदा बहकता है, बहकता है आज तो और शूट है. मेरा तन बदन मैं प्यासी हूं, मुझे हर मदी मदी ഒന്നും കടിക്കുന്നണ്ടോ? ഇല്ല ഇല്ല, എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല ഒന്നാമത്തെ. ഓക്കേ, ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. പാട്ടിലൊക്കെ എന്തിരിക്കുന്നു. പിന്നെ നമ്മുടെ പ്രോജക്ട് ആൽഫ പറ്റി എന്താണ് പറയാനുള്ളത്? നമ്മുടെ നിക്കളിയന്റെ ഞാനൊന്ന് കുമ്മനടിക്കുവാണ്. പിശാചിനോട് ഞാൻ പറഞ്ഞു, എടി ദേ, ഫോർ എക്സാമ്പിൾ, നീ ആ ക്യാമറ നോക്കിയിട്ട് ഒന്ന് ചിരിക്കാന്നിരിക്കും ഞാൻ പറഞ്ഞു. നീ ആ ക്യാമറ ഒന്ന് ചിരിക്കായിരുന്നേ. അതായത് ഒരു മരണ വീട്ടിൽ ഇതാണ് അവസ്ഥ. അതായത് ഒരു മരണ വീട്ടിൽ അതാണ് എന്റെ ചിരി വരും ചിരി വരും. പിന്നെ എന്താ അടുത്ത പ്ലാൻ? എന്താ
സഞ്ജുവിനെ ഒന്ന് വെട്ടിക്കാൻ ആരെങ്കിലും ഒക്കെ വേണം തിന്നാൻ. സഞ്ജുവിനെ വെട്ടിക്കാൻ ആരെങ്കിലും ഒക്കെ വേണം. അപ്പം നിക്കറിനെ കൊണ്ട് പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം നിങ്ങൾ മറ്റേ സാനിറ്റൈസർ കൊടുത്തില്ലായിരുന്നു ഒത്തിരി ആൾക്കാർക്കും, അപ്പൊ അതിന്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞേ? അത് അടിപൊളിയായിരുന്നു, പക്ഷെ അതൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചായിരുന്നു. ഞാൻ എനിക്ക് അങ്ങനെ വന്നോന്ന്, എനിക്ക് അന്ന് വൈകുന്നേരം ഇല്ല, കുഴപ്പമൊന്നുമില്ല, അവിടെ ആർക്കും അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമ്മളെല്ലാം സേഫ്റ്റി നോക്കിയിട്ടൊക്കെയാണ് ചെയ്തത്. സോ നിങ്ങളൊക്കെ നമ്മളെക്കാട് വലിയ യൂട്യൂബേഴ്സ് ആണ്, അതുകൊണ്ട് എപ്പോഴും പുറത്ത് അല്ല തളർത്തിയതല്ല, നിങ്ങൾ എപ്പോഴും പുറത്ത് ഇങ്ങനെ കറങ്ങുമല്ലോ, അപ്പൊ ആ ഒരു നാട്ടുകാർ കാണുമ്പോൾ പറയാറുണ്ട്. പിന്നെ ഈ ഒരു ചാനലിലെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാമോ? എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തതാരാ? സഞ്ജു. അറുത് സഞ്ജു അവൻ്റെ കൂടെ വെറുതെ ഒരു വീഡിയോ കയറിയതാണ്. പിന്നെ ശീലമായി. പിന്നെ ഈ വിറകെന്ന് പേര് വരാൻ കാരണം അത് അവൻ തന്നെ ഇട്ടതാ. എന്റെ കോളേജ് വെച്ച് വെറോണിക്ക എന്നായിരുന്നു, അപ്പം അവന്മാർക്ക് അത് വിളിക്കാൻ കഴിയത്തില്ല, അങ്ങനെ വിറകോണൊക്കെ ആക്കി. പിന്നെ വിറകം ഫ്രണ്ട്സല്ലേ, അപ്പൊ വലിയ സീനൊന്നുമില്ല. ഇപ്പൊ പിന്നെ ശീലമായി, എനിക്ക് അത് ഇഷ്ടമാണ്. അപ്പം വിറകം വിളിക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരൊക്കെയാ? വീട്ടുകാർ വിളിക്കാറുണ്ടോ? വീട്ടുകാർ വിളിക്കത്തില്ല, വിളിക്കത്തില്ല. വീട്ടുകാർ അതാ വിളിച്ചാ എങ്ങനെ എന്താ റിയാക്ട് ചെയ്യും? വീട്ടുകാർ അങ്ങനെ വിളിക്കത്തില്ല. ഇല്ല, ചിഞ്ചു എന്നെ ഞാൻ തന്നെ വിളിക്കുന്നു ചിഞ്ചു. അപ്പോൾ നമ്മളെ കൂടെ ഇത്ര നേരം സഹകരിച്ച വിറകിന്. താങ്ക് യു സോ മച്ച്. പിന്നെ മരത്തേക്ക് കയറാൻ പറയാൻ സോറി, ഒരു ജസ്റ്റ് ചലഞ്ച് തന്നെയാണ്. നിക്കളി പിന്നെ ഹെൽപ്പ് ചെയ്ത്. ഭാവി പരിപാടി എന്താണ്? ഭാവി പരിപാടി എന്ന് വെച്ചാൽ ഹയർ സ്റ്റഡീസ് നോക്കണം, കല്യാണം ഒക്കെ. പിന്നെ ഇവിടെ പോണം, അതൊക്കെ ഉള്ളു. ഓക്കെ, അപ്പോ നമ്മുടെ ഈ മീര വെറോണിക എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ, ഈ ഒരു യൂട്യൂബർ വലിയൊരു യൂട്യൂബറായി, അത് തന്നെ എല്ലാവരും ചാനൽ സബ് ചെയ്യണം, നമ്മളെ ചാനൽ സബ് ചെയ്യണം മറക്കരുത്. അപ്പോൾ എന്തായാലും ഇത്ര നേരം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തതിന് ബിഗ് താങ്ക്സ്. താങ്ക് യു. ഓക്കെ സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സൈനിക്കാണ്ട് ബെല്ലൈക്കോടെ നൈസാണെന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്. അതെ, അത്രേ ഉള്ളൂ. സോ ഗൈസ്, അപ്പോൾ നമുക്ക് പുതിയ വ്ളോഗായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.